ലോകം നടക്കുന്ന സമയത്ത് നമുക്ക് ഇത്ര നേരം നമ്മൾ പറഞ്ഞത് നമ്മൾ കമ്പ്യൂട്ടറിന് ഒരു ലാംഗ്വേജ് ഉണ്ടാക്കി. നമ്മൾ ഇനി നമ്മുടെ ആവശ്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കമ്പ്യൂട്ടറിനെ എങ്ങനെ വർക്ക് ചെയ്യണം, സിമ്പിൾ രീതിയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ കമ്പ്യൂട്ടറിനെ വർക്ക് ചെയ്യിക്കുന്നത് നമ്മൾട്ടാ യൂസർ നമ്മള് കീബോർഡിൽ എന്തിനും അടിക്കും, കമ്പ്യൂട്ടർ അത് മനസ്സിലാക്കും, റിപ്ലൈ എവിടെ വരും, മോണിറ്ററിൽ വരും. കറക്റ്റ് അല്ലേ? ഇങ്ങനെയല്ല നടക്കണത് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ കീബോർഡിൽ എന്തിനും അടിച്ചു കൊടുക്കും, ആ കീബോർഡ് അടിക്കുന്നത് കമ്പ്യൂട്ടർ മനസ്സിലാക്കിയിട്ട് നമുക്ക് അതിനുള്ള ഉത്തരം റിപ്ലൈ മോണിറ്ററിൽ വരും. അപ്പൊ ഇൻപുട്ട് ഡിവൈസിനെ നമുക്ക്, അതായത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത്, അതായത് കമ്പ്യൂട്ടറിന്റെ ഭാഷയിലേക്ക് കൺവേർഷന്റെ പണിയൊക്കെ അവന്റെ പണിയാണ്. എനിക്ക് അറിയുന്ന ഭാഷയിൽ ഞാൻ അടിച്ചു കൊടുക്കും, നീ അത് കൺവേർട്ട് ചെയ്യണം, അത് കമ്പ്യൂട്ടറിന്റെ പണിയാണ്. കാരണം വെച്ചാൽ അത് എന്റെ പ്രശ്നമല്ല. അപ്പൊ നമ്മൾ കൊടുക്കുന്നത് ഒന്ന് കീബോർഡ് വഴി, രണ്ടാമത്തത് മൈക്രോഫോൺ. ഇപ്പൊ ഞാൻ സംസാരിക്കണ ശരിക്കും പറയണെങ്കിൽ സാധാരണ എന്റെ ശബ്ദമാണ് പറയുന്നത്. ആ ശബ്ദത്തിനെ കൺവേർട്ട് ചെയ്തിട്ട് ബൈനറി ആക്കിയിട്ട് അതിനെ ഇപ്പൊ വായുവിലൂടെ വായുകൂടെ സംസാരിക്കല്ല, അങ്ങോട്ട് വിട്ടിട്ട് നിങ്ങളുടെ ഹെഡ്ഫോണിൽ എത്തിയിട്ട്, അല്ല നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ എത്തിയിട്ട് അതിനെ കൺവേർട്ട് ചെയ്തിട്ട് വീണ്ടും സൗണ്ട് എനർജി ആക്കിയിട്ടാണ് നിങ്ങളുടെ ചെവിയിലേക്ക് വരുന്നത്. ഈ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നടക്കുന്ന പ്രവൃത്തിയാണ് പറയണത് കേട്ടോ. അതായത് അത്രയും ഹൈ ടാസ്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പൊ, പക്ഷെ നമ്മൾ അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇൻപുട്ട് കൊടുക്കുന്നത്, ഇപ്പൊ ഞാൻ ഈ അനക്കന്തൊക്കെ മൗസ് വെച്ചിട്ടുണ്ട്, അത് മൗസ്. പിന്നെ സ്കാനർ ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ്. ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഈ സ്ക്രീൻ, ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ക്രീൻ അല്ലെങ്കിൽ പ്രിന്റർ, ക്യാമറ, ഇതൊക്കെ ഔട്ട്പുട്ട് ഡിവൈസസ് ആണ്. പിന്നെ ഹ്യൂമൻ ഇൻപുട്ട് കൊടുക്കും. ഹ്യൂമൻ എന്ന് പറയുന്നത് നമ്മള്. OS അവന്റെ ബൈനറി വേൾഡിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അവനെ ബൈനറി ആക്കി മനസ്സിലാക്കും. എന്നിട്ട് ഔട്ട്പുട്ട് ആർക്ക് എങ്ങനെ കൊടുക്കണം, മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ കൊടുക്കണം. എങ്കിലല്ലേ നമുക്കത് ഉപകാരമുള്ളൂ. അല്ല ബൈനറിയിൽ എനിക്ക് ഒരു ഏനെ ഞാൻ ബൈനറിയിൽ കമ്പ്യൂട്ടർ എഴുതി കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ കമ്പ്യൂട്ടർ വലിച്ചെറിയും. എനിക്ക് ഇത് ഒരു ഏനെ 000 ഒന്നും കാണിച്ചാൽ എനിക്കൊന്നും മനസ്സിലാവില്ലല്ലോ. അപ്പോ ഇവന്റെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ ഭാഷേനെ കൺവേർട്ട് ചെയ്ത് അവന്റെ ഭാഷയിലേക്ക് ആക്കിയിട്ട് അവന്റെ ഭാഷേനെ കൺവേർട്ട് ചെയ്ത് നമ്മുടെ ഭാഷയിലേക്ക് കാണിച്ചു കൊടുക്കണം. ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു മോണിറ്റർ എന്ന് പറയുന്ന സാധനം. ഓക്കെ, ഈ മോണിറ്ററിൽ നിങ്ങൾക്ക് ഒരു എ എന്ന് പറഞ്ഞ ലെറ്റർ കാണാം. ഇവിടെ എ കറക്റ്റ് ആയിട്ട് കാണാനല്ല, ഒരു അഡ്ജസ്റ്റ്മെന്റ് എ കാണാം. ഒരു മിനിറ്റ്, ഞാനൊരു പടം ഡൗൺലോഡ് ചെയ്യട്ടെ. പടം എന്ന് പറഞ്ഞ സിനിമല്ല. ഓക്കെ, അപ്പൊ ഈ മോണിറ്ററിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ മോണിറ്ററില്ലേ, ഈ മോണിറ്ററിൽ ഓരോ മൂലയ്ക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 ലൈറ്റുകൾ ഉണ്ടാവും. ഈ 3 ലൈറ്റിന്റെ കൺസെപ്റ്റ് നിങ്ങൾക്ക് അറിയാവോ? എല്ലാവർക്കും അറിയാവോ? അതായത് RGB എന്ന് കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? RBG, റെഡ്, ഗ്രീൻ, ബ്ലൂ കേട്ടിട്ടുണ്ട്. പ്രൈമറി കളേഴ്സ്. അതിന്റെ കൺസെപ്റ്റ് എന്താണെന്ന് അറിയോ? RGB എന്തുകൊണ്ടാണ് കൺസെപ്റ്റ് എന്ന് പറയുന്ന സംഭവം അറിയോ? അതായത് ലോകത്തെല്ലാ കളർ ഉണ്ടായിട്ടുള്ളത് അതന്നെ, അതാണ് സത്യം. അതായത് നിങ്ങൾക്ക് ഏത് കളർ കോമ്പിനേഷൻ ഉണ്ടാക്കണമെങ്കിലും ഈ 3 കളർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഈ പെയിന്റ് അടിക്കാര് ഇങ്ങനെ 2-3 കളറൊക്കെ മിക്സ് ചെയ്തിട്ട് പുതിയ കളർ ഉണ്ടാക്കണുണ്ടോ? അതൊക്കെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കളറിന്റെ കോമ്പിനേഷൻസ് അറിഞ്ഞാൽ മതി. അതായത് നമ്മളിപ്പോ ട്രാഫിക് സിഗ്നലിലൊക്കെ പോകുമ്പോഴേ നമ്മുടെ ചിലപ്പോ കാറുകളില് അല്ലെങ്കിൽ ബസ്സുകളിലൊക്കെ ഇതുണ്ടാവും, എന്താ പറയാ, ഒരു ബ്ലൂ കളർ സ്റ്റിക്കർ ഒട്ടിക്കും വെയിലൊക്കെ അടിക്കാണ്ടിരിക്കാൻ വേണ്ടി. ശ്രദ്ധിച്ചിട്ടുണ്ടാവും കരുതണോ? അതായത് നമ്മുടെ മോത്തിക്ക് വെയിലടിക്കാണ്ടിരിക്കാണ്ട് ഒരു ബ്ലൂ കളർ. അപ്പൊ നമ്മൾ ട്രാഫിക് സിഗ്നലിൽ എത്തുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ ആ ബ്ലൂ കളറിലൂടെ സിഗ്നൽ നോക്കാം, കാരണം ഇത് ബ്ലൂ ആണ്. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് റെഡ് കളർ ആണ് സിഗ്നൽ എന്നുണ്ടെങ്കിൽ ബ്ലൂയിലേക്കൂടെ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഗ്രീൻ ആയിട്ട് കാണാൻ പറ്റും. ഞാൻ കറക്റ്റ് അല്ല പറയണത്. അതായത് ആ കളറുകൾ മാറും ശരിക്കും പറഞ്ഞാൽ കളർ കോമ്പിനേഷൻ. ഹലോ പറഞ്ഞോ. പർപ്പിൾ യെല്ലോയും കൂടുമ്പോഴല്ലേ ഗ്രീൻ ആവണേ? ആയിരിക്കാം, എനിക്ക് കറക്റ്റ് അറിയാം, ഞാനൊരു ഊഹം പറഞ്ഞാണ്. അതായത് ഇത്രേ ഉള്ളൂ. ട്രാഫിക് സിഗ്നലിന്റെ റെഡ് കളറ് നമുക്ക് റെഡ് ആയിട്ട് കാണുന്നതിന്റെ ഇടയിൽ ഒരു നീല കളർ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കളറിന്റെ കളർ മാറുന്നു. അതായത് ഇതിന്റെ മിക്സിംഗ് അനുസരിച്ച് കളറുകളൊക്കെ സെറ്റ് ആവും.
അപ്പോ നമ്മൾ ഈ കാണുന്ന മോണിറ്ററിൽ, ഇപ്പൊ ഇവിടെ കാണുന്ന മോണിറ്റർ, ഈ മോണിറ്ററിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂല മുതൽ ആ മൂല വരെ ഇങ്ങനത്തെ 3 കളറുള്ള കുറെ ബൾബുകൾ ഇരിക്കുന്നുണ്ടാവും. ഇപ്പൊ ഇതിൽ വരച്ചല്ലേ RGB എന്ന് ഇങ്ങനത്തെ കുറെ ബൾബ് സെറ്റുകൾ ഈ മോണിറ്ററിൽ വെച്ചിട്ടുണ്ടാവും. ഓക്കെ, ഇത് വെച്ചിട്ട് ഇവരെന്താ ചെയ്യണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോ ഒരു നോട്ട് പാഡ് തുറന്നിട്ട് ഞാൻ A എന്ന് എഴുതുമ്പോഴേ ഇവരെന്താ ചെയ്യണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇതിനെ ഒന്നുകൂടി വലുതാക്കാം, നിങ്ങൾക്ക് കാണാൻ പറ്റല്ലേ, ഈ ഏരിയയില് ഉള്ള ലൈറ്റുകളില് ഈ ഷേപ്പില്, എയുടെ ഷേപ്പില് മാത്രം ബ്ലാക്ക് ലൈറ്റ് കത്തിക്കാനാണ് പറയണത് അവര്. അത് OS ഏറ്റെടുക്കും ഈ പരിപാടി. അതായത് ഞാൻ ഇങ്ങനെ കാണിച്ചു കഴിയുമ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് OS എടാ നീ ഇവിടെ പോയിട്ട് ഇവിടെ ഇവൻ കാണിക്കുന്ന ഈ സ്ഥലത്ത് മാത്രം ബ്ലാക്ക് ലൈറ്റ് കത്തിക്കാൻ പറയും. പിന്നെ അതിന്റെ മുകളില് FIL എന്ന് എഴുതിയില്ലേ, ഇതൊക്കെ ലൈറ്റ് കത്തിച്ചിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. അതായത് വെള്ള ലൈറ്റിന്റെ ഇടയിൽ കുറച്ച് ബ്ലാക്ക് ലൈറ്റുകൾ. അപ്പൊ നമുക്ക് എന്തുണ്ടാവും, നമുക്ക് ഇംഗ്ലീഷ് അറിയണ കാരണം നമ്മൾ നോക്കുമ്പോ ഫയലുണ്ടല്ലോ, ന്യൂ എഡിറ്റ്, കൊള്ളാലോ, ഇതൊക്കെ നമുക്ക് അറിയണ സാധനമാണ്. പക്ഷെ അവൻ പാക്കൻഡില് ലൈറ്റുകൾ ഇങ്ങനെ മാറ്റി കത്തിച്ചോണ്ടേയിരിക്കുക. ഓക്കെ, അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ ഒക്കെ ഞാൻ റെഡ് വെറുതെ ഇങ്ങനെ സ്ക്വയർ ഇട്ടല്ലേ, ഇവിടെ ഒക്കെ ഞാൻ റെഡ് കത്തിച്ചത്. ഇത് മൊത്തം വെള്ളയുടെ ഇടയിൽ ഞാൻ റെഡ് കത്തിച്ചത് നിങ്ങൾക്ക് A ആയിട്ട് തോന്നും. ഇതാണ് ശരിക്കും സ്ക്രീൻ എന്ന് പറയുന്ന റിയാലിറ്റി. ഇതേ സംഭവമാണ് നിങ്ങളുടെ മൊബൈലിൽ നടക്കുന്നത്. ഇനി ഞാൻ ഇവിടെ ഒരു A ഡൗൺലോഡ് ചെയ്തില്ലേ, ഈ A നെ ഞാൻ വലുതാക്കാട്ടാ. ആ വലുതാവും തോറും അവന്റെ സ്ക്വയറുകൾ ആവണണ്ട, ആ റൗണ്ട് ഷേപ്പ് അവൻ സ്ക്വയർ ആവണണ്ട ഇവിടെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ക്വയർ ആണ് എന്റെ സ്ക്രീനിന്റെ ഏറ്റവും ചെറിയ RGB. ഇത്രയും ലെവലിൽ വരെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ക്രീനിന്റെ ആ കളറിൽ അവിടെ അത്രയും ക്ലിയർ ആയിട്ട് എനിക്ക് കാണിക്കണം. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ബ്ലാക്ക് അല്ല, ഇടയിൽ വൈറ്റ് ഒക്കെ വരണേ. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് കുത്തും കോമയായിട്ട് കാണും. പക്ഷെ ഇതിനെ നമ്മൾ ഒന്നുകൂടി ചെറുതാക്കി കാണുന്നത്, നിനക്കത് റൗണ്ട് ആയിട്ട് തോന്നും. ശരിക്കും പറഞ്ഞാൽ റൗണ്ട് ആ ഷേപ്പ് ആയിട്ട് തോന്നും. പക്ഷെ റിയാലിറ്റിയിൽ ആ ഷേപ്പ് ഇല്ല, നമ്മുടെ കണ്ണിനെ പറ്റിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. ഓക്കെ അല്ലേ? ഇനി നമുക്കൊരു വീഡിയോ കാണാം, ഇത് നിങ്ങൾക്ക് അത് ക്ലിയർ ആക്കും. To create something new, because for the first time people took a picture of his infant son and scanned it. It was the first digital image, a grainy ഇവിടെ ഈ കൊച്ചിന്റെ ഫോട്ടോഗ്രാഫാണ്. നമുക്കൊരു, അതായത് കമ്പ്യൂട്ടറിൽ കാണുന്ന ഒരു ഫോട്ടോനെ RGB ആയിട്ട് എങ്ങനെയാണ് നടക്കണേന്ന് അവർ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് സൂം ചെയ്ത് കാണിച്ചു തരും. ഓക്കെ, black and white baby picture, and that's how the pixel was born. Pixels are an interesting concept because they're not, you can't see them very easily. But actually, if you get a magnifying glass and you go up to a screen, you actually can see that your screen is made up of tiny dots of little light. What's more interesting is that those tiny dots of little light are actually multiple tiny dots of little. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തോരം ഡെപ്ത് ഉണ്ടെന്ന് ഒരു പടത്തിന് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ നമ്മുടെ കണ്ണിനെ പറ്റിക്കാൻ അവർക്ക് അറിയാം. അപ്പൊ അത്രയും അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് അതൊരു പൂച്ചയായിട്ട് കാണാൻ പറ്റും. ഇതിൽ കാണുന്ന ഒരു പൂച്ചക്കുട്ടിയുടെ കണ്ണുണ്ടോ ഇപ്പൊ ഒരു കാണിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ലൈറ്റുകൾ കത്തിയാലാണ് ഒരു പൂച്ചക്കുട്ടിയുടെ കണ്ണ് കാണാൻ പറ്റുള്ളൂ നമുക്ക്. ഓക്കെ, ഇനി റെസൊല്യൂഷൻ എന്ന് പറയുന്നത്, ഇപ്പൊ എന്റെ സ്ക്രീൻ ചിലപ്പോ ഇപ്പൊ ഇരിക്കുന്ന മോണിറ്റർ 2160 മുതൽ 3840, എനിക്ക് തോന്നുന്നു 2160 ഇങ്ങോട്ട് ലൈറ്റും 3840 അങ്ങോട്ട് ലൈറ്റും ഉണ്ടാവും. ഇത് രണ്ടും ഇൻഡ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും ലൈറ്റുകൾ ഉണ്ടാവും. 2160 3840 ഇത്രയും ലൈറ്റുകൾ വെച്ചിട്ടാണ് ഒരു മോണിറ്റർ ഉണ്ടാക്കണേ. ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരു ലൈറ്റിൽ 3 ഉണ്ടാവും കേട്ടോ, RGB ഉണ്ടാവും. ഇതൊക്കെ മൊബൈലിന്റെ 640 450, ഇത് ഐപാഡിന്റെ ഒരു എക്സാമ്പിൾസ് ആണ് കാണിക്കുന്നത്. ഇനി RGB in a file. So what you do is you store red, green, and blue values in little triplets effectively, with different values that each make up a single pixel. So the values range from 0 to 255. 0 would be very dark, 255 would be very bright. And triplets of these values together compose a single. അപ്പൊ ഞാൻ തുടക്കം തന്നെ പറഞ്ഞില്ലേ, കമ്പ്യൂട്ടറിന് അറിയണ ഭാഷ ഏതാ? ബൈനറി. അപ്പൊ ഒരു കളറ്, ഒരു റെഡ് എന്ന് പറയുന്നത് അവൻ 255, അതായത് 256, 0 മുതൽ 255 256. അതായത്
റെഡ് എന്ന് പറയുന്നത് 8 ബിറ്റ്സ് ആയിരിക്കും, അല്ലെങ്കിൽ 1 ബൈറ്റ് ആയിരിക്കും. ബ്ലൂ എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. ഗ്രീനും സെയിം തന്നെ, ബൈറ്റ് ആണ്. അതായത് ഇതിൽ 256 കോമ്പിനേഷൻ ഉണ്ടാവും, ഇതിൽ 256 കോമ്പിനേഷൻ, ഇതിൽ 256. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എത്ര കോമ്പിനേഷൻ കളർ ഉണ്ടാക്കാൻ പറ്റും അറിയാമോ? നമ്മള് സാധാരണ 16 മില്യൺ 256 × 256 × 256 കോമ്പിനേഷൻ ഉണ്ടാക്കാൻ പറ്റും. 16 കോടി അല്ലെ, 1 10 100 1000 1,67,00,000. 1,67,00,000 കളറുകൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ കാണിച്ചു തരാം. ഒരു വേർഡ് ഞാൻ ഡോക്യുമെന്റ് എടുത്തു. വേർഡ് ഡോക്യുമെന്റ് എടുത്തിട്ട് ഞാൻ ഒരു എ എഴുതി, എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി വലുതാക്കിട്ടാ, അല്ല നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അതിന്റെ സൈസ് അങ്ങോട്ട് വലുതാക്കി, 72 ആക്കി. ഇതിന്റെ കളർ ഞാൻ റെഡ് കൊടുത്തു. റെഡ് കൊടുത്തിട്ട് ഈ കളർ എന്ന് പറഞ്ഞ സാധനത്തിൽ പോയിട്ട് ഞാൻ അതിന്റെ മോർ കളർ അടിച്ചു, കസ്റ്റം അടിച്ചു. കസ്റ്റം അടിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ ഒരു സാധനം കണ്ട, റെഡ് ഗ്രീൻ ബ്ലൂ കണ്ട. ഇനി ഞാൻ ഇതിന്റെ കളറ് 250, അതായത് 255 റെഡും 250 ഗ്രീനും 250 ബ്ലൂവും കൊടുത്തിട്ട് ഞാൻ ഓക്കെ അമർത്തി കഴിഞ്ഞാൽ കളറ് ഒരു പുതിയ കളർ വന്നു. ആ കളർ കാണാൻ പറ്റണില്ല, അത് കാരണം ഒന്നുകൂടി മാറ്റാം. ഞാൻ ഇതിന് 0 കൊടുത്തു. ഇപ്പൊ പുതിയ കളർ വന്നു കണ്ട. ഈ കളറിന്റെ കോമ്പിനേഷൻ എത്രയാണ്? 0, 250, 250. പക്ഷെ നല്ല സ്ക്രീൻ ആണെങ്കിൽ മാത്രമാണ് ഈ 1,67,00,000 ഡിഫറൻസ് കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാനൊരു ഉദാഹരണത്തിന് ഇവിടെ ഞാൻ ഒരു ചെറിയൊരു മാറ്റം, ഒരു 1 ആക്കി നിരുത്. നിങ്ങൾക്ക് വല്ല വ്യത്യാസം തോന്നുന്നുണ്ടാവോ? ഇല്ല. അത്രയും വ്യത്യാസം ഒരിക്കലും, അതായത് 1ഉം 2ഉം ചിലപ്പോൾ ഒരു 5 വരെ ഇട്ടാലും വലിയ വ്യത്യാസം തോന്നില്ല. സെയിം കളറായിട്ട് നമുക്ക് തോന്നുള്ളൂ. അത് നമ്മുടെ എന്താ പറയാ സിസ്റ്റത്തിന്റെ സെറ്റപ്പും നല്ല ഇത് അനുസരിച്ച്. ഇപ്പൊ ഐഫോൺ ഒക്കെ എടുക്കുമ്പോൾ നല്ല കൂടുതൽ ഈ കളർ കോമ്പിനേഷനെ പ്രോസസ് ചെയ്യാനുള്ള കഴിവുണ്ടാവും. അതാണ് അവരുടെ ഫോണിന് ഭയങ്കര വിലയും. പിന്നെ അവർ പറയില്ലേ ഭയങ്കര ക്ലാരിറ്റി ഉണ്ടാവും ഫോണിന് എന്നൊക്കെ പറയില്ലേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ കളറുകളെ അത്രയും മാക്സിമം പ്രോപ്പർ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഫോണുകളാണെങ്കിൽ നല്ല രീതിയിൽ കാണാൻ ഭംഗിയുണ്ടാവും. ഇപ്പൊ ഞാനിതിപ്പോ 30 ആക്കിയിട്ടാ. അപ്പോഴും 30 വരെ വ്യത്യാസം തോന്നല്ല കേട്ടോ, സെയിം കളർ തന്നെ. അപ്പൊ ഈ 1,67,00,000 കളർ ഉണ്ടെന്ന് പറഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൂടുതൽ കാണുന്നത് കൂടുന്ന ഒരു 15-20 കളർ ആയിക്കോളൂ. നല്ല സിസ്റ്റം ആണെങ്കിൽ കൂടുതൽ കളറുകൾ കാണാം. ഓക്കെ, single pixel. These RGB image file, whether it's a JPEG, GIF, PNG, etc. ആള് ക്യാമറയിലെ ഒരു ഫിലിം എടുത്തിട്ടുണ്ടെങ്കിൽ നോർമലി പടങ്ങളുടെ ഫയലിന്റെ പേര് JPG, GIF, PNG എന്നൊക്കെ പറയും. നിങ്ങളിപ്പോ ഞാനിപ്പോ ഈ ഡൗൺലോഡ് ചെയ്ത് ലെറ്റർ എ, അതിന്റെ JPG ഫോർമാറ്റ് .jpg എന്ന് കണ്ട. ഓക്കെ, അപ്പൊ ഈ സാധനത്തിന്റെ ഉള്ളില് എന്താണ് നടക്കണേന്ന് നോക്കാം. Contains millions of these RGB triplets. So ഇതിന്റെ ഉള്ളിൽ എഴുതിയ ലാംഗ്വേജ് കണ്ടോ നിങ്ങൾക്ക്? ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം നമുക്ക് മനസ്സിലാവാൻ വേണ്ടി 0, 50, 255, 255, 0, 50, 120, 220, അതായത് ഓരോ സ്ഥലത്തും ഓരോരോ കളറുകൾ കണ്ട് എഴുതി വെച്ചേക്കാം അവര്. എന്നിട്ട് ഈ കളറുകളൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാകുന്ന ഏറ്റവും എളുപ്പമുള്ള രീതിയിൽ നമ്മളെ ലൈറ്റ് ഇട്ട് കാണിച്ചിട്ട് നമ്മളെ കാണിക്കണം. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബിറ്റും ബൈറ്റും നമ്മൾ പറഞ്ഞാണ് ഓൾറെഡി. So an image file is actually just a bunch of ones and zeros. But why do RGB values go from 0 to 255? Turns out that each color channel, RGB, is represented by 8 bits, which together are called a byte. If you know the binary number system, you know that the maximum number 8 bits can represent is 255, which is equal to 8 ones in a row. And the lowest is 0, or 8 zeros in a row. Therefore, 0 to 255 gives us 256 different intensities per color channel. We could represent a pixel of the color turquoise, for example, in our traditional decimal bit green and tool 8 for some blue. But a computer would have stored it as 01000000, 111000000, 11010000. We use 24 binary digits
to represent this one pixel. So rather than binary, digital artists often use the hexadecimal number system to represent more digits. അപ്പോ നമ്മൾ മോണിറ്റർ എങ്ങനെയാന്ന് പഠിച്ചു, പിന്നെ RGB നമ്മൾ മനസ്സിലാക്കി, സ്ക്രീനിലുള്ള ഓരോരോ റെഡ് ഗ്രീൻ ബ്ലൂ ബൾബുകൾ അത് വെച്ചിട്ട് എങ്ങനെ നമ്മൾ വേർഡുകളൊക്കെ റിഫ്ലക്ട് ചെയ്യുന്നുള്ളത്. ഇനി നമുക്ക് ഓഡിയോ അറിയാം. ഇപ്പൊ ഓഡിയോ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. ഈ സംസാരിക്കുമ്പോൾ എൻ്റെ ശബ്ദം അലകളായിട്ട് അല്ലെങ്കിൽ വേവ് ആയിട്ട്, സൗണ്ട് വേവ് എന്ന് പറയും, അല്ലെങ്കിൽ വൈബ്രേഷൻ ആയിട്ട് ഈ വായുവിൽ ഇങ്ങനെ എന്താ പറയാ പയ്യെ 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 ഫ്രണ്ടോട്ട് പോകും. ഇപ്പൊ എൻ്റെ മുന്നിൽ ഒരു മതിലുണ്ടെങ്കിൽ ആ മതിലിന്റെ അപ്പുറത്തേക്ക് ശബ്ദം കുറയും. കാരണം ആ മതിലിന്മേ വേവ് അടിച്ച് തിരിച്ചടിക്കും, അല്ലെങ്കിൽ തിരിച്ചു പോകും, അല്ലെങ്കിൽ വേറെ സൈഡിലേക്ക് പോകും. എൻ്റെ ഈ ശബ്ദം എത്താവുന്ന ഒരു വേവ് ലെങ്ത് വരെ ഉള്ള ആൾക്കാർക്ക് എൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയും. ഓക്കെ, ഇതാണ് അതിന്റെ കൺസെപ്റ്റ്. ഇതില് എന്താ പറയാ, എൻ്റെ ശബ്ദം വോയിഡ് അല്ല, ശരിക്കും പറഞ്ഞാൽ ആ ശബ്ദം കൺവേർട്ട് ആയിട്ട് ഡിജിറ്റലാക്കി മാറ്റാണ് നമ്മുടെ കമ്പ്യൂട്ടർ സിസ്റ്റം. എന്നിട്ട് ആ ഡിജിറ്റൽ, ഇപ്പൊ എൻ്റെ കമ്പ്യൂട്ടറിലുള്ള ഈ ശബ്ദം നിങ്ങൾക്ക് ഡിജിറ്റലായിട്ട് ഇന്റർനെറ്റ് വഴി അയച്ചിട്ട് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ എത്തിയിട്ട് ആ ശബ്ദത്തെ, ആ ഡിജിറ്റൽ ശബ്ദത്തെ കൺവേർട്ട് ചെയ്തിട്ട് റിയൽ ശബ്ദമാക്കി മാറ്റുന്നതാണ് നമ്മുടെ സ്പീക്കറുകൾ, ഹെഡ്ഫോൺ. അങ്ങനെയാണ് നിങ്ങൾ കേൾക്കുന്നത്. ഓക്കെ, അതിന്റെ ഒരു വീഡിയോ കാണാം. For example, if we were to strike a tuning fork, it will produce a high pressure front that can be picked up by a nearby recording device such as a microphone, which then transduces the changes in air pressure into changes in voltage, which is really just analogous to recording the amplitude of the sound wave at any point in time. Unfortunately, this is a continuous analog signal and the computer can only store information discretely. Hence, we have to perform something called sampling. Sampling is the core concept in digital audio and refers to the process of taking snapshots of the instantaneous amplitude of the sound wave. ഈ ആംപ്ലിറ്റ്യൂഡ് എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സൗണ്ടിനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും, ഒരു സൗണ്ട് വേവിനെ അവർ പല പല ഘടകങ്ങളാക്കി, അതായത് ഏറ്റവും കൂടുതൽ ഘടകങ്ങളാക്കിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആ ശബ്ദം ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു വേവ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള മുകളിലേക്ക് പോയിട്ട് ഒരു അടിയിലേക്ക് പോകും, ഇങ്ങനെയുള്ള വേവ് എന്ന് പറയുന്ന ഷേപ്പ് വരുന്നത്. ഈ മുകളിലേക്ക് പോകുന്നതും അടിയിലേക്ക് വരുന്നതിനെയും ഓരോന്നിനെയും ഒരു അളവ് എടുക്കും. ഈ അളവിനെ ഇവര് കൺവേർട്ട് ചെയ്ത് ബൈനറി ആക്കും. അതായത് ഇപ്പൊ ഇത് 00001 ആണെങ്കിൽ ഇത് ചിലപ്പോൾ 0001101 അങ്ങനെയെങ്കിൽ, അപ്പൊ ഓരോ ശബ്ദത്തിനെയും കൺവേർട്ട് ചെയ്തിട്ട് അത് ബൈനറി ആക്കും. ഇതേ ബൈനറി കൺവേർട്ട് ചെയ്തിട്ട് ഇവര് സൗണ്ട് വേവ് ആക്കും. എവിടെ? നിങ്ങളുടെ സിസ്റ്റത്തിലെത്തുമ്പോൾ അതിന്റെ സാമ്പിൾസ് ആണ്. അപ്പൊ ഈ ഒരു ഓരോ വേരിയേഷനെയും ഇവർ ഒരു അളവാക്കി എടുത്തിട്ടാണ് അത് ഡിജിറ്റലാക്കി മാറ്റുന്നത്. At any point in time, the samples are stored as a string of binary digits using a device called an analog to digital converter, which quantizes the sound wave into ones and zeros. For typical CD quality audio, 44,100 samples per second are taken. Later on, in order to ഒരു സാധാരണ ഓഡിയോയിലേക്ക് ഇവർ ഉപയോഗിക്കുന്നതാണ് അവർ പറഞ്ഞത് 44,100 സാമ്പിളുകൾ എടുക്കുന്നവരാണ്. അതായത് ഒരു വേവിൽ നിന്ന്, ഒറ്റ വേവിൽ നിന്ന് 44,100 ഡിഫറെന്റ് ബൈനറികൾ, അതായത് വേരിയേഷൻസ് എടുത്തിട്ട് ഒരു സെക്കൻഡിൽ അതിന് കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ശബ്ദത്തിന്റെ ക്ലാരിറ്റി കൂടിക്കൊണ്ടിരിക്കും. അതാണ് ബിറ്റ് റേറ്റ് എന്നൊക്കെ പറയും ഇതിനെ. produce sound, your computer converts the stream of binary digits back into voltage levels, which is then interpreted by the speaker and turned into audio. And that's how sound can be represented in your computer as bits. So thank you for watching. അപ്പോ ഇതില് വേറെ കാര്യം പറഞ്ഞതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനലോഗ് ടു ഡിജിറ്റൽ കൺവേർഷൻ എന്ന് പറഞ്ഞില്ലേ. അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കമ്പ്യൂട്ടറിന്റെ ശബ്ദമൊക്കെ അനലോഗാണ്. അനലോഗിനെയാണ് അവർ ഡിജിറ്റലായിട്ട് കൺവേർട്ട് ചെയ്യണത്. അനലോഗ് എന്ന് പറയുന്നത് ഒരു എനർജി സോഴ്സ് ആണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയാ, സൗണ്ടിനെ കണക്കൂട്ടുന്ന ഒരു എനർജിയാണ്. അങ്ങനെയാണ് അനലോഗ് എന്ന് പറയുന്നത്. അത് കൺവേർട്ട് ചെയ്യണത് ഡിജിറ്റൽ ആക്കിയിട്ടാണ് ഇപ്പൊ ഈ പറഞ്ഞ സംഭവങ്ങൾ നടക്കുന്നത്. പിന്നെ ഇതൊക്കെ പെട്ടെന്ന് നടക്കും, ഞാൻ പറഞ്ഞതുപോലെ. ഇനി നമുക്ക് ഇപ്പൊ നമ്മൾ മോണിറ്റർ എങ്ങനെയാന്ന് പഠിച്ചു, ശബ്ദം എന്താന്ന് പഠിച്ചു. ഇമേജ് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ ഇപ്പൊ കാണിച്ചിരുന്നില്ലേ, അതായത് തുടക്കം കാണിച്ചിരുന്നില്ലേ RGBയില്. അതായത് ഓരോ ഇമേജിലും കിടക്കുന്ന പല പല കളറുകൾ ഒരുമിച്ച്, ഇപ്പൊ ഈ A എന്ന ലെറ്റർ കാണുന്നത് പോലെ തന്നെ ഇമേജിനാണെങ്കിൽ ആ ഇമേജിന്റെ നമ്മളൊരു പൂച്ചക്കുട്ടിയുടെ ഒക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് കാണിച്ചതാണല്ലോ. ഇനി ഈ ഇമേജിനെ എങ്ങനെയാണ് വീഡിയോ ആക്കണേ നോക്കാം.
അതിനൊരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇവിടെ ഈ സംഭവം നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ടാവും. ഫ്ലിപ്പ് ബുക്ക് എന്ന് പറയും. അതായത് പല പല ഇമേജുകൾ വരച്ചിട്ട് നമ്മളുടെ കണ്ണിന് ഒതുങ്ങാവുന്നതിനേക്കാൾ സ്പീഡിൽ കൂടുതൽ നമ്മളത് ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും, നമുക്കത് ഒരു മൂവ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് തോന്നും. ഈ സിനിമകളൊക്കെ പിടിക്കുമ്പോൾ മമ്മൂട്ടി മോഹൻലാലൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല പല ഇമേജുകളാണ് അവരെടുക്കുന്നത്, അല്ലാണ്ട് വീഡിയോ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഇല്ല. എന്നിട്ട് ഈ ഇമേജുകൾ നമുക്ക് ഫാസ്റ്റിൽ ഓടിക്കുക. അപ്പൊ എന്തുണ്ടാവും, പല പല ഇമേജുകൾ ഫാസ്റ്റിൽ ഓടുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് തോന്നും ഓക്കെ ഇതൊരു മൂവ്മെന്റ് നടക്കണം തോന്നും. അത് നമ്മുടെ കണ്ണിനെ ഒതുങ്ങാവുന്നതിനും കൂടുതൽ സ്പീഡിലാണെങ്കിൽ അത്രയും നല്ല മൂവ്മെന്റ് ആയിട്ട് തോന്നും. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് ഡൗട്ട് ഒന്നും ഇല്ലാന്ന് കരുതുന്നു ഇമേജ് ടു വീഡിയോ പറഞ്ഞതിൽ. ഇനി നമ്മളുടെ യഥാർത്ഥ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്താണ്, റാം എന്താണ്, റോം എന്താണ്, ഹാർഡ് ഡിസ്ക് എന്താണ്. ഞാൻ ആദ്യം തന്നെ ഹാർഡ് ഡിസ്ക് പറയാം. ഹാർഡ് ഡിസ്ക് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ബ്രെയിൻ ആണ്. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കാര്യം കമ്പ്യൂട്ടറിൽ കൺട്രോൾ എസ് അടിക്കുക അല്ലെങ്കിൽ സേവ് ചെയ്യുമ്പോൾ ആ പോയി സേവ് ചെയ്തിരിക്കുന്ന സ്ഥലത്തിനെയാണ് നമ്മൾ ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത്. അതായത് ഏതൊരു ഡാറ്റ ഇപ്പൊ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന സാധനം ആയാലും എന്തൊരു സാധനം ആയാലും നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് ഹാർഡ് ഡിസ്കിലേക്ക് ഇരിക്കുക. പിന്നെയാണ് അതിനെ റാമും പ്രോസസ്സറും ഒക്കെ ഉപയോഗിച്ചിട്ട് അത് പ്രോസസ് ചെയ്യണത്. അപ്പൊ ബ്രെയിൻ എന്ന് പറയണമെങ്കിൽ നമ്മളിപ്പോ ഒരു ഉദാഹരണത്തിന് നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് ഓരോരുത്തരുടെയും ഇപ്പോ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ ഒരു പശുവിന്റെ മുഖം കാണുന്നു അല്ലെങ്കിൽ ഒരു ആനയുടെ മുഖം കാണുന്നു, എന്നിട്ട് അതിന് വീട്ടുകാർ അല്ലെങ്കിൽ ടീച്ചർമാർ നമുക്കൊരു ശബ്ദം പറഞ്ഞു തരുന്നു, ആന എന്നുള്ള ശബ്ദം പറഞ്ഞു തരുന്നു. ഈ ഇമേജും ആ ശബ്ദവും നമ്മുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്ത് വെച്ചതുകൊണ്ടാണ് നമുക്ക് പിന്നീട് അതേ ആനയെ കാണുമ്പോൾ നമ്മൾ ആനയാണെന്ന് മനസ്സിലാക്കാനും പശുവിനെ കാണുമ്പോൾ പശുവാണെന്ന് മനസ്സിലാക്കാനും കഴിയുന്നത്. ഹാർഡ് ഡിസ്കിനെ നമുക്ക് വെറുതെ ഒരു സ്റ്റോർ റൂം ആയിട്ട് പറയാം, എക്സാക്ട് സ്റ്റോർ റൂം. അതായിരിക്കും ഒരു എക്സ്പ്ലനേഷൻ. പിന്നെ ഉള്ളത് റാം ആണ്. റാം എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു എക്സാക്ട് എക്സാമ്പിൾ അല്ല എങ്കിലും ഞാൻ പറയാം. നമുക്കൊരു നമ്മളൊരു പാമ്പൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ബോഡി തന്നെ റിഫ്ലക്ട് ചെയ്യുന്ന പറയില്ലേ, ആ റിഫ്ലക്ട് ചെയ്യണത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ പോയിട്ട് ഡാറ്റ ഉണ്ടോ എന്ന് നോക്കിയിട്ട് റിഫ്ലക്ട് ചെയ്യണ ഒരു, അതായത് ഹാർഡ് ഡിസ്കിൽ പോയിട്ട് ഡാറ്റ ഉണ്ടോ എന്ന് നോക്കിയിട്ടല്ല ചെയ്യണത്. അതിന് വേറൊരു ചെറിയൊരു മെമ്മറി ഉണ്ടാവും. ആ മെമ്മറിനെ നമുക്ക് റാം എന്ന് വിളിക്കാം. കമ്പ്യൂട്ടറിന്റെ കേസിൽ ഇപ്പോ എന്താ പറയാ, സ്റ്റോർ ചെയ്ത ഡാറ്റനെ വെച്ചിട്ട് പ്രോസസ് ചെയ്യണമെങ്കിൽ ഈ പ്രോസസ് ചെയ്യണ സമയത്ത് ആ ഡാറ്റ ഇപ്പോ 1+1=2, ഈ ഒന്നിനെ എടുത്തിട്ട് 2 എന്ന കാൽക്കുലേഷൻ നടത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സ്പേസിനെയാണ് റാം എന്ന് പറയുന്നത്. പിന്നെ പ്രോസസ്സർ നമുക്ക് എക്സ്പ്ലനേഷൻ ഉണ്ട്, റോമിന്റെ എക്സ്പ്ലനേഷൻ ഉള്ളൊരു ഭാഗം. അതിനൊരു എക്സാക്ട് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. പ്രോസസ്സർ എന്ന് പറയുന്നത് ഏതൊരു ഡാറ്റ, ഇപ്പൊ നമ്മളിപ്പോ കുറെ ഡാറ്റ കൊടുക്കണല്ലേ, എ കൊടുക്കുന്നുണ്ട്, ബി കൊടുക്കുന്നുണ്ട്, സി കൊടുക്കുന്നുണ്ട്, 1, 2, 3, പിന്നെ പടങ്ങള്, വീഡിയോ, ഇങ്ങനെ പല പല ഡാറ്റ കൊടുക്കുന്നുണ്ട്. ഈ ഡാറ്റനെ പ്രോസസ് ചെയ്യണ്ട. ഓക്കെ, ഈ ഡാറ്റനെ നമുക്ക് പ്രോസസ് ചെയ്യണമെന്നിരുത്. പ്രോസസ് ചെയ്യുമ്പോൾ മാത്രമാണ് പ്രോസസ്സർ ഉപയോഗിക്കുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും i3, ഇന്റൽ i3 എന്നും i5 എന്നും AMD എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവും. പ്രോസസ്സർ നമ്മൾ കമ്പ്യൂട്ടർ വാങ്ങുമ്പോൾ നമുക്ക് ഏത് പ്രോസസ്സർ വേണമെന്ന് നോക്കി നമ്മൾ. ഈ പ്രോസസ്സർ നല്ല ഫാസ്റ്റ് ആണെങ്കിൽ നമ്മുടെ പ്രോസസ്സിങ് ഫാസ്റ്റ് ആവാം. പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോ ചാലക്കുടിയിൽ നിന്ന് തൃശ്ശൂർക്ക് 30 കിലോമീറ്റർ എന്ന് എഴുതാം. ചാലക്കുടിയിൽ നിന്ന് എറണാകുളത്തേക്ക് 38 കിലോമീറ്റർ ആണെന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്ക് എത്ര കിലോമീറ്റർ ആണെന്ന് ചോദിച്ചാൽ നമ്മൾ എങ്ങനെ ചെയ്യും? ചാലക്കുടിയിൽ നിന്ന് തൃശ്ശൂർക്കുള്ള 30 പ്ലസ് ചാലക്കുടിയിൽ നിന്നുള്ള എറണാകുളം 38 കൂട്ടിയിട്ട് 68 പറയും അല്ലെ? ഇതിപ്പോ എന്താ നടന്നേ? ശരിക്കും പറഞ്ഞാൽ 2 ഡാറ്റ നമ്മുടെ ഉണ്ട്. ചാലക്കുടിയിൽ നിന്ന് തൃശ്ശൂർക്കുള്ള ഡാറ്റ നമ്മുടെ ഉണ്ട്, ചാലക്കുടിയിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ഡാറ്റ ഉണ്ട്. ഈ 2 ഡാറ്റയും കൂട്ടിയിട്ട് പുതിയൊരു ഡാറ്റ ഉണ്ടാക്കലാണ് പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. അതായത് മെമ്മറിയിൽ കിടക്കുന്ന ഡാറ്റേനെ നമ്മൾ പ്രോസസ് ചെയ്തിട്ട് പുതിയൊരു ഡാറ്റ ഉണ്ടാക്കുക. ഈ അതിന് ഉപയോഗിക്കുന്ന എഞ്ചിനാണ് പ്രോസസ്സർ. ഇപ്പൊ കമ്പ്യൂട്ടറിൽ ഉദാഹരണത്തിന് ഞാനിപ്പോ ഒരു കാൽക്കുലേറ്റർ എടുത്തിട്ട് 1+2 കൊടുത്തിട്ട് ഈക്വൽ ടു അമർത്തുമ്പോൾ ബാക്ക് എൻഡിൽ പ്രോസസ്സർ ആണ് ഇതിന്റെ ഉത്തരം കണ്ടെത്തിയിട്ട് എഴുതി കാണിക്കുന്നത്. ഓക്കെ, അത് അങ്ങനെ ആ സാധനം നടക്കാനുള്ളതാണ് പ്രോസസ്സർ. പിന്നെ റോം എന്നുള്ളതിന് നമുക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്തിട്ടാന്ന് കൂടി കാണാം. So let's start.
Whenever you switch on your laptop, desktop, tablet, or even a mobile phone, you might have observed that it takes some time to load your home screen. Here, your device is starting a software in the background, and this software will help you control your computer or mobile device and lets you run other applications on top of it. This software will be running as long as your device is running, and it stops only when your device shuts down. If you are even remotely a tech-savvy person, you will know what this software is. It is an operating system. To define it formally, an operating system is an important piece of program that manages the computer hardware and other software applications. Using an operating system, you can utilize the hardware components like CPU, memory, input and output devices like keyboard, mouse, etc. So therefore, an operating system also acts as an intermediate between the computer hardware and you, the computer user. You can say it acts as a middleman. This is because the user cannot give commands directly to the CPU in machine language, nor can the CPU interact with the user directly. So there needs to be a middleman which communicates and translates all interactions between the user and the CPU. Now let's see where exactly the operating system fits in the overall computer system structure. A computer can be divided into 4 components. At the core, we have the hardware, which comprises of CPU, memory, and other I/O devices. On top of this, there is an operating system, which controls and coordinates the use of hardware by various applications. Application programs are the software tools or utilities which the users run to carry out their tasks. These programs can utilize the hardware resources through the help of operating systems. Some examples of application programs are the word processors, spreadsheets, compilers, and even the browser you have opened right now to watch this course. And finally, on the other end, we have the real computer users who interact with the computer in order to get some tasks performed. So based on this figure here, you can see that the operating system occupies a crucial spot in the architecture of a computer system. And without operating systems, it would be very difficult to utilize a computer effectively. So that should give you a basic. Okay. അപ്പൊ ഇതില് ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളിപ്പോ ബൈനറിയുടെ കുറെ കാൽക്കുലേഷൻസ് ഒക്കെ നടക്കുന്ന കേസൊക്കെ പറഞ്ഞു. പക്ഷെ ഇതൊക്കെ നടക്കണമെങ്കിൽ നമുക്കൊരു പ്ലാറ്റ്ഫോം വേണം. അതായത് നമ്മൾ കമ്പ്യൂട്ടർ ഓൺ ചെയ്യുമ്പോൾ ആക്ച്വലി പറയണമെങ്കിൽ OS ആണ് ഇത് ബാക്കി എല്ലാ കൺട്രോളും ഏറ്റെടുത്തിട്ട് നമ്മൾ ഈ പറയുന്ന നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിനെ എങ്ങനെ ഔട്ട്പുട്ട് ആക്കണം എന്നുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. പലതരത്തിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട്. വിൻഡോസ് ഉണ്ട്, ലിനക്സ് ഉണ്ട്, ആൻഡ്രോയിഡ് ഉണ്ട്, iOS ഉണ്ട്, സൂസെ ലിനക്സ് എന്ന് പറയുന്ന സാധനം ഉണ്ട്. അങ്ങനെ കുറെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട്. നിങ്ങളിത് കേട്ടിട്ടുണ്ടാവില്ല ചിലപ്പോ. അതൊന്നും കാണല്ല, വേറെ ഒന്നല്ല. നിങ്ങൾ കമ്പ്യൂട്ടർ ഓൺ ആക്കുമ്പോൾ ഒരു സോഫ്റ്റ്വെയർ റണ്ണിങ് ഉണ്ട്. ആ സോഫ്റ്റ്വെയറിന്റെ മുകളിലാണ് ഈ പറഞ്ഞ നോട്ട് പാഡ് ആയാലും ഇമേജ് ആയാലും വീഡിയോ ആയാലും എല്ലാം റൺ ചെയ്യണത് ആ സോഫ്റ്റ്വെയറിന്റെ മുകളിലാണ്. കാരണം ആ സോഫ്റ്റ്വെയർ ഇല്ലാണ്ട് ഒരിക്കലും ഒരു മനുഷ്യന് കമ്പ്യൂട്ടറായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അതിനാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഫസ്റ്റ് വരുന്നത് ഹാർഡ്വെയർ, പിന്നെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം, പിന്നെ അതിന്റെ ഇടയിൽ അപ്ലിക്കേഷൻ ലെയർ. അപ്ലിക്കേഷൻ ലെയർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മ്യൂസിക്, വേർഡ്, ഡാറ്റാബേസ്, ബ്രൗസർ, അതെല്ലാം, പിന്നെ യൂസർ. ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇത്രയും ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ലിനക്സ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതിങ്ങനെ ഇരിക്കും ലിനക്സിന്റെ സ്ക്രീനൊക്കെ. ശരിക്കും പറഞ്ഞാൽ ലിനക്സ് സ്ക്രീൻ കൂടുതലും ബ്ലാക്ക് സ്ക്രീൻ ആയിരിക്കും. അടിക്കുന്ന കമാൻഡുകൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലടിക്കണം. അതായത് ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഞാനിപ്പോ എന്റെ ഡെസ്ക്ടോപ്പില് ടെക്സ്റ്റ് ഫയൽ ഉണ്ട്, ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇനി എന്റെ ഡെസ്ക്ടോപ്പിലേക്ക് പോകണം. ഇവിടെ ഡെസ്ക്ടോപ്പിലേക്ക് പോകുമ്പോ ഞാൻ CD ഡെസ്ക്ടോപ്പ് അടിച്ചു. ഇപ്പൊ ഈ കാണിക്കണല്ലേ സി യൂസർ സിൻസിയർ ഡെസ്ക്ടോപ്പ് എന്ന് കാണിക്കണല്ലേ. ഈ ഡെസ്ക്ടോപ്പ് എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഏരിയ ആണ്. ഇപ്പൊ ഇവിടെ കാണുന്ന പടങ്ങളൊക്കെ കാണുന്ന ഫോൾഡറുകളും മറ്റൊന്നുള്ള ഒരു ഏരിയനെയാണ് നമ്മൾ ബ്ലാക്ക് സ്ക്രീനിൽ അങ്ങോട്ട് ഞാൻ പോയിന്നുള്ളൂ. വിൻഡോസിൽ ഇത് ഡോസ് കമാൻഡ് എന്ന് പറയും. നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ടാവും. ഞാൻ ഇതിൽ dir എന്നൊരു കമാൻഡ് എടുത്തിട്ട് എൻ്റർ അടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള എല്ലാ ഫയലുകളും കാണിക്കും എനിക്ക്. ഇപ്പൊ ഇവിടെ നമ്മളിപ്പോ ഒരു ടെക്സ്റ്റ് ഫയൽ ടെസ്റ്റ് 2 എന്ന് പറഞ്ഞ ഫയലില്ലേ, അതുണ്ടോ നോക്കാം.
ടെക്സ്റ്റ് 2 കാണുന്നുണ്ടോ? 3 ബൈറ്റാണ് അതിന്റെ സൈസ്. ടെക്സ്റ്റ് 2 ഇങ്ങനെ യൂസർ ഫ്രണ്ട്ലി അല്ലാത്ത സിസ്റ്റം ആണ് നോർമലി ലിനക്സ് സിസ്റ്റം എന്ന് പറയുന്നത്. വിൻഡോസ് ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആണ് എപ്പോഴും. ഇപ്പൊ വിൻഡോസിന്റെ എങ്ങനെ നടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഈ ഒരു കോട്ട് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഇവിടെ എന്താ നടക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ ഫോൾഡർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു മെമ്മറി ലൊക്കേഷൻ ആണ്. അതായത് ഹാർഡ് ഡിസ്കിൽ കിടക്കുന്ന ഈ ഫയലുകൾ കിടക്കുന്ന മെമ്മറി ലൊക്കേഷനെ നമുക്ക് ലൈറ്റ് ഒക്കെ അടിച്ചിട്ട് നല്ല ഭംഗിയിൽ ഒരു ഫോൾഡർ എന്നൊരു പടം വെച്ചിട്ട് നമ്മളെ കാണിക്കണം. ഞാൻ ഈ മൗസ് ഡബിൾ ക്ലിക്ക് അമർത്തുമ്പോൾ എന്തുണ്ടാവും വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലൊക്കേഷനിലേക്ക് പോകണം. ശരിക്കും പറഞ്ഞാൽ ആ ലൊക്കേഷനിലുള്ള ഫയലുകളെ നമ്മളെ ലൈറ്റ് ഇട്ട് കാണിച്ചിട്ട് നമുക്ക് കാണാൻ പാകത്തിന് കാണിച്ചു തരുന്നു. നിങ്ങൾക്ക് ഡൗട്ട് വരണമെങ്കിൽ പറയണം കേട്ടോ, അപ്പൊ പറയണേ. അല്ലെങ്കിൽ ഇതിൽ വേറെ ഒന്നും ഇല്ല, നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം തന്നെയാണ് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ വിൻഡോസിന്റെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ് ശരിക്കും പറഞ്ഞാൽ. എത്രയും യൂസർ ഫ്രണ്ട്ലി ആണ് ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ നമുക്ക് കാണുമ്പോൾ ഇത് നമുക്കൊരു ഡെസ്ക്ടോപ്പ്, അതിൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഒരു പടം വെച്ചു, അതിന്റെ ഇടയിൽ നമ്മുടെ ഫോൾഡേഴ്സ് ഒക്കെ വെച്ചിട്ട് നല്ല കാണാൻ നല്ല രസമല്ലേ. പിന്നെ ഓരോ ആപ്പ് സ്റ്റൈലിൽ ഓരോരോ ഭംഗിയിൽ. പക്ഷെ എൻഡ് ഓഫ് ദ ഡേ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ മെമ്മറി ലൊക്കേഷൻ ആണ്. അതായത് ഇതൊക്കെ സേവ് ചെയ്തിരിക്കുന്ന ഒരു ലൊക്കേഷൻ ഉണ്ടാവും. അത് നിങ്ങൾക്ക് റൈറ്റ് ക്ലിക്ക് എടുത്തിട്ട് പ്രോപ്പർട്ടിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ശരിക്കും സേവ് ചെയ്തത്. ആ ലൊക്കേഷനിൽ ഉള്ള ഇത്രയും ഫയലുകളുടെ, അതായത് 963 ബൈറ്റ് ഫയൽ കിടക്കുന്നുണ്ട്, 11 ഫയൽ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ആ ഡീറ്റെയിൽസ് ആണ് ഇത് കൊടുക്കുന്നത്. ഓക്കെ, ഇതാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് കേട്ടോ. പ്രോസസ്സിംഗ് പഠിച്ചു നമ്മൾ. റോം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ലോഡ് ആവുന്ന സമയത്ത് മാത്രം റൺ ചെയ്യുന്ന ഒരു മെമ്മറിനെയാണ് റോം എന്ന് പറയുന്നത്. റീഡ് ഓൺലി മെമ്മറി എന്ന് പറയും. കാരണം നിങ്ങൾക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലേക്ക് നിങ്ങൾ റൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുള്ള് കൺസെപ്റ്റ് തെറ്റിപ്പോകും. റൈറ്റിംഗ് ചെയ്യാൻ പാടാത്തതുകൊണ്ടാണ് അതിനെ റോം എന്ന് വിളിക്കുന്നത്, റീഡ് ഓൺലി. ഓക്കെ, ഓപ്പറേറ്റിംഗ് സിസ്റ്റം അപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടർ ഓൺ ആക്കുമ്പോൾ എടുക്കുന്ന നിസാര സെക്കൻഡിൽ എടുക്കുന്ന സമയം കൊണ്ട് ഓൺ ആവുന്ന സോഫ്റ്റ്വെയർ ആണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അതിന്റെ മുകളിലാണ് നമ്മൾ ചെയ്യണത് ഒക്കെ. ഓക്കെ, ഇനി സെർവർ ക്ലയന്റ്. സെർവർ ക്ലയന്റ് എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് ആണ് ആക്ച്വലി പറയണമെങ്കിൽ. ഈ കൺസെപ്റ്റ് ഞാൻ ഇത് ഞങ്ങളുടെ കമ്പനിക്ക് വേണ്ടി വാങ്ങിയ ഒരു സെർവറാണ്. ഗോഡാഡി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ധോനിയുടെ ഒക്കെ പരസ്യം വെച്ചിട്ട് ഗോഡാഡി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. അപ്പൊ ഞാൻ ഈ സെർവർ ലോഗിൻ ചെയ്യണു. ഫയൽ മാനേജർ എന്ന് പറഞ്ഞ സാധനം എടുത്തു. എനിക്കിവിടെ കുറെ ഫോൾഡറുകളും ഞാൻ വർക്ക് ചെയ്യണ ഓരോരോ ഡാറ്റകളും കൊണ്ടിടാനുള്ള സാധനമാണത്. ഓക്കെ, ഇത് നടക്കണത് ഞാൻ ഓക്കെ ഒരൊറ്റ മിനിറ്റ്. ഓക്കെ, ഇത് ഈ പറഞ്ഞ ഇപ്പൊ ഞാൻ തുറന്നില്ലേ, ഈ തുറന്നാണത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെർവർ ഇരിക്കുന്ന സ്ഥലം സിംഗപ്പൂരാണ്. അതായത് ഇതിന്റെ ഒരു കമ്പ്യൂട്ടർ മെഷീൻ കിടക്കണ്ടാവും. ആ മെഷീനിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഡാറ്റ ഒക്കെ സേവ് ആവണത്. നിങ്ങൾ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? എവിടെയെങ്കിലും ഇങ്ങനെ പടങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ റൈറ്റ് സൈഡിൽ കാണുന്ന പടം ഇതൊരു സെർവറാണ്. യെസ്, ഡാറ്റാ സെന്റർ എന്ന് പറയാം. അതായത് ബാങ്കുകൾക്കും ലോകത്തെ എല്ലാത്തിനും എല്ലാ ഡാറ്റയും സേവ് ചെയ്യുന്ന സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് ഫുള്ള് ഒരു ഐസ് റൂം. ശരിക്കും പറഞ്ഞാൽ ഇത് സിംഗപ്പൂരിൽ കിടക്കുന്ന ഇതുപോലത്തെ ഒരു ഡാറ്റാ സെന്റർ ആണ് ഈ സാധനം. ഇത് ഡാറ്റാ സെന്റർ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഒരു കമ്പ്യൂട്ടറാണ്. ആ കമ്പ്യൂട്ടറിന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഡാറ്റകളൊക്കെ സേവ് ചെയ്തിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ ആ ഡാറ്റ കൊടുക്കുക, അത്രേ ഉള്ളൂ ആളുടെ മെയിൻ പ്രവൃത്തി. ഇതിൽ കൂടുതലും ഹാർഡ് ഡിസ്കുകളായിരിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ സേവ് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞില്ലേ, ആ ഹാർഡ് ഡിസ്കുകൾ ഇരിക്കുന്ന സ്ഥലമായിരിക്കും. പിന്നെ പ്രോസസ്സർ, നല്ല നല്ല പ്രോസസ്സർ ഉണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് അതിൽ ഡാറ്റ ചോദിക്കുന്നുണ്ടാവും, അവർക്കൊക്കെ ഡാറ്റ കൊടുക്കേണ്ടി വരും. ഓക്കെ, ഞാനിപ്പോ ഇത് കാണിച്ചത് സിംഗപ്പൂരാണ്, പക്ഷെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സിംഗപ്പൂരിനെ ലോഗിൻ ചെയ്യാൻ വേണ്ടി അവര് ഗോഡാഡി എന്ന് പറഞ്ഞൊരു ഹോസ്റ്റിംഗ് സെന്ററിന്റെ ഒരു ലോഗിൻ ക്രെഡൻഷ്യൽ തന്നിട്ടുണ്ട്. ആ ക്രെഡൻഷ്യൽ എനിക്ക് പോയിട്ട് സിംഗപ്പൂർ ഡാറ്റ സെന്ററിൽ എന്റെ ഡാറ്റകൾ വയ്ക്കാം, എനിക്ക് എടുക്കാം. ഇനി സിമ്പിൾ കൺസെപ്റ്റ് പറഞ്ഞുതരാം. നിങ്ങളിപ്പോ വാട്സപ്പില് നമ്മൾ ഒരാള് വേറൊരാൾക്ക് മെസ്സേജ് അയക്കണം ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഞാൻ ഒരു ഗൾഫിൽ കിടക്കണ എൻ്റെ ഒരു കൂട്ടുകാരന് ഞാൻ മെസ്സേജ് അയക്കണം.
അപ്പൊ എന്താ ഉണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മൊബൈലിൽ നിന്ന് ആ ബൈനറി ഡാറ്റ നേരെ വാട്സപ്പിന്റെ സെർവറിലേക്ക് പോകും. അവൻ ചിലപ്പോൾ US-ലാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഗൾഫിലാവാം, ചിലപ്പോൾ സിംഗപ്പൂരാവാം, ചിലപ്പോൾ ബോംബെയിലാവാം. ആ സെർവറിൽ പോയിട്ട് ആ ഡാറ്റ എത്തിയിട്ട് അവിടെ നിന്ന് പ്രോസസ് ചെയ്തിട്ട്, അപ്പൊ ഞാൻ അയക്കുന്നത് ഡെന്നി എന്ന് പറഞ്ഞൊരു ഐഡിയിലേക്ക് ആയിരിക്കും അയക്കണത്. അപ്പൊ ഡെന്നി ആരാണെന്ന് അവർക്ക് അറിയാം, അവർ ഓൾറെഡി സേവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഡെന്നി എന്ന ആളുടെ വാട്സപ്പിലേക്ക് ആള് അതങ്ങ് തിരിച്ച് സെൻഡ് ചെയ്യും. ഓക്കെ, ഡെന്നി എന്ന് പറയുന്നത് എന്റെ കൂട്ടുകാരട്ടെ ഗൾഫിൽ കിടക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തുണ്ടാവും, ഡെന്നി എന്ന് പറഞ്ഞ ആളുടെ വാട്സപ്പിൽ ഞാൻ അയച്ച മെസ്സേജ് അപ്പൊ അവന് കാണിക്കും. അപ്പൊ ഇതിന്റെ ഇടയിൽ ഒരു സെർവർ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൊബൈൽ ടു മൊബൈലാണ് നമ്മൾ ചാറ്റ് ചെയ്യുന്നത് നമ്മൾ ചിന്തിക്കും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എല്ലാ ഡാറ്റയും സെർവറിൽ പോയിട്ട് റിട്ടേൺ മറ്റാൾക്കാണ് പോണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോ അവൈലബിൾ ആണെങ്കിലും അല്ലെങ്കിലും എപ്പോ വന്നാലും വാട്സപ്പിൽ എടുക്കുമ്പോൾ ഡാറ്റ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് എവിടെ നിന്ന് കിട്ടണമെന്ന് ശരിക്കും പറഞ്ഞാൽ ഡെന്നിയുടെ മൊബൈലിൽ നല്ല കിട്ടണത്. ഇതൊക്കെ സേവ് ചെയ്ത് വെക്കാൻ ഒരു സ്ഥലം വേണം. ആ സ്ഥലത്തിനെ നമുക്ക് സെർവർ എന്ന് വിളിക്കാം. നമ്മള് ഗൂഗിൾ സെർച്ച് ചെയ്യാറില്ലേ? എല്ലാരും ചെയ്യുന്ന സാധനമാണ് ഗൂഗിൾ സെർച്ച്. ഗൂഗിൾ സെർച്ച് ചെയ്യണത് ഒരു നമ്മളിവിടെ google.com അടിച്ചാലാണ് ഗൂഗിൾ സെർച്ച് ഓപ്പൺ ആവണത്. ഈ പേജ് വന്നു കഴിഞ്ഞാൽ ഇനിയൊക്കെ ഗൂഗിളിന്റെ സെർവറിലാണ് ഡാറ്റ കിടക്കുന്നത്. അതായത് ഞാനിപ്പോ ഇവിടെ സാധാരണ ഇപ്പൊ യാഹു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സെർച്ച് ചെയ്യുന്നത്. യാഹുവിൽ സെർച്ച് ചെയ്യാട്ടാ. യാഹുവിൽ ഞാൻ ചോദിക്കണത് കേരള എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളനെ കുറിച്ച് ഡീറ്റെയിൽ പറയും. പക്ഷെ ഞാൻ ഗൂഗിളിൽ അടിച്ചിട്ടാണ് കേരള ചോദിക്കണമെങ്കിൽ ഗൂഗിളിന്റെ കാണിക്കുന്ന രീതി ഇതാണ്, യാഹുവിന്റെ കാണിക്കുന്ന രീതി ഇങ്ങനെയാണ്. പക്ഷെ ഈ രണ്ട് ഡാറ്റയും വരുന്നത് രണ്ട് സെർവറിൽ നിന്നാണ്. കാരണം ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിന്റെ സെർവർ എന്നും യാഹുവിൽ അടിച്ചു കഴിഞ്ഞാൽ യാഹുവിന്റെ സെർവർ. പക്ഷെ നിങ്ങൾ ഇതൊന്നും ചിന്തിക്കാണ്ട് നിങ്ങൾ വെറുതെ ഇവിടെ വന്നിട്ട് നമ്മൾ എന്ത് വേണമെങ്കിൽ അന്വേഷിക്കും. ഹൗ ടു ഗോ ടു എറണാകുളം ഒക്കെ അടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ വെറുതെ അടിക്കും, നമുക്ക് ഡാറ്റ കിട്ടും. കാരണം അവർക്കറിയാം ഒരു മനുഷ്യൻ എന്ന യൂസർ എന്താണ് ആഗ്രഹിക്കുന്നത്. അത് മര്യാദയ്ക്ക് ചെയ്യണത് കൊണ്ടാണ് ഈ ഗൂഗിൾ എന്ന് പറഞ്ഞ കമ്പനി ഇന്നും കാശുണ്ടാക്കണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എല്ലാവരും ചെന്ന് അന്വേഷിക്കുന്ന ഒരു സ്ഥലമാണ് ഗൂഗിൾ. ആ അന്വേഷിക്കുന്ന ഡാറ്റയുടെ ഉത്തരം കൊടുക്കുന്ന ഒരു സെർവറാണ് ഗൂഗിൾ എന്ന് പറഞ്ഞ സെർവർ. ഓക്കെ, ഡൗട്ട് വരുന്നെങ്കിൽ പറയണേ. ഫേസ്ബുക്ക് പറഞ്ഞു പറയാം. അതല്ലേ ഇപ്പൊ നമ്മൾ ഗൂഗിൾ എടുത്തിട്ട് നീ പറഞ്ഞില്ലേ, ഗൂഗിളും യാഹു എടുത്തിട്ട് അതിന്റെ പിന്നെ കമാൻഡ് സെർച്ച് ബോക്സിലാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. അതെ, നമ്മൾ www. പല സൈറ്റുകളിലും പോകണ്ടല്ലോ. അപ്പൊ ഇവിടെ അടിക്കുമ്പോ അത് ഏത് സെർവർ ആയിരിക്കും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ആ സൈറ്റുകളൊക്കെ? അത് ഗൂഗിൾ തന്നെ ആയിരിക്കും? അല്ല. ഇപ്പോ ഒരു ഉദാഹരണത്തിന് ഇപ്പോ ഞങ്ങളുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, ടെക്നോമേറ്റ് ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെയാണ്, റിതിൻ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ്റെയാണ്. ഒരൊറ്റ മിനിറ്റ്. ടെക്നോമേറ്റ് ട്രേഡിംഗ് technomatetrading.com. technomatetrading.com. ഈ ഡാറ്റയിലെ ഇത് തുറന്നത്, ഈ ഡാറ്റ ഞങ്ങൾ എടുത്തണ ഈ സെർവർ എന്ന് പറഞ്ഞതാ. കാരണം നിങ്ങൾക്ക് ഇപ്പൊ ഇതിലൊരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഇമേജില് ഈ ഇമേജ് ഒക്കെ ഇതിന്റെ ഉള്ളിൽ കിടക്കണ്ടാവും. ഞാനിതൊക്കെ ഓൾറെഡി ഇതിലേക്ക് ഇട്ടിട്ട് ഈ ഇടുന്ന ഡാറ്റനെയാണ് ശരിക്കും നമ്മൾക്ക് വെബ്സൈറ്റ് ആയിട്ട് കാണിക്കണത്. ഓക്കെ, വേറെ ഒന്നല്ല, ഇത് ഗൂഗിളിൽ കിടക്കുന്ന സെർവർ അല്ല. ഈ സെർവർ ഞാൻ എന്റെ കൂട്ടുകാരൻ വാങ്ങിയ സെർവറാണ്. ഈ സെർവറാണ് കൂട്ടുകാരൻ വാങ്ങിയത്. ഇവിടെ ഇട്ടുന്ന ഡാറ്റയാണ് ശരിക്കും പറഞ്ഞാൽ technomatetrading.com എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന ഡാറ്റ ശരിക്കും പറഞ്ഞാൽ ഈ സിംഗപ്പൂർ കിടക്കുന്ന ഗോഡാഡി എന്ന് പറഞ്ഞ സെർവറിൽ ഇവൻ കൊടുത്തണ ക്യാഷില് ഇവന് ഇടാൻ പറ്റുന്ന കുറച്ച് സ്ഥലം ഉണ്ടാവും. ആ സ്ഥലത്തിൽ ഇട്ടുന്ന ഡാറ്റയാണ് നിങ്ങൾക്ക് ഇത് കാണുന്നത്. ക്ലിയർ ആണോ? അതായത് നിങ്ങൾക്കും വെബ്സൈറ്റ് ഉണ്ടാക്കാം, എല്ലാവർക്കും ഉണ്ടാക്കാം. അത് ഡെവലപ്പേഴ്സിന്റെ മെയിൻ വർക്കാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് നിങ്ങൾ യൂസർ എപ്പോഴും ഒന്നും അറിയാത്തവനായിരിക്കും. നോർമലി കമ്പ്യൂട്ടറിനെ കുറിച്ച് ഒന്നും അറിയാത്തവനായിരിക്കും യൂസർ. പക്ഷെ ഡെവലപ്പർ, അതായത് ഇപ്പൊ നമ്മുടെ കമ്പനി സാൻഡൽ അപ്പാരൽസിന് ശരിക്കും പറഞ്ഞ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
നമ്മളൊരു IT കാരനെ കണ്ടിട്ട് അവനോട് ഉണ്ടാക്കാൻ പറയും. അപ്പൊ അവൻ പറയും നിങ്ങൾക്ക് സെർവർ എവിടെ വാങ്ങേണ്ടത് ചോദിക്കും. ഗൂഗിളിൽ വാങ്ങണോ? ഗൂഗിളും സെർവർ കൊടുക്കുന്നുണ്ട്. ഗൂഗിൾ കൊടുക്കുന്നുണ്ട്, ആമസോൺ കൊടുക്കുന്നുണ്ട്, ഗോഡാഡി കൊടുക്കുന്നുണ്ട്, റിലയൻസ് കൊടുക്കുന്നുണ്ട്, ടാറ്റ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആരുടെ വേണമെങ്കിൽ സെർവർ വാങ്ങിയിട്ട് നമ്മുടെ ഡാറ്റ അവിടെ ഇട്ടിട്ട് പറഞ്ഞോ. എന്റെ ഡൗട്ട് എന്ന് വെച്ചാലേ നമ്മളോട് അടിക്കുന്നത് എങ്ങനെയാണ് സെർവർ എങ്ങനെ തിരിച്ചറിയണെന്നാ? അവിടേക്ക് പോണ്ടേ? ഇന്റർനെറ്റില് പേരടിക്കുമ്പോ അവരതിലേക്ക് ഡയറക്ട് ചെയ്ത് ഇന്റർനെറ്റിൽ വേറെ സെർവർ ഉണ്ടാ? അങ്ങനെ. അത് കറക്റ്റ് ചോദ്യം, സൂപ്പർ ചോദ്യം, അടിപൊളി ചോദ്യം. ആക്ച്വലി പറഞ്ഞെങ്കിൽ അതിനെയാണ് DNS എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്. ഓക്കെ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കമ്പ്യൂട്ടറിനെയും ഇപ്പൊ ഒരു യൂണീക്ക് ID ഉണ്ടാവും. അതിനെ നമുക്ക് IP അഡ്രസ് എന്ന് വിളിക്കാം. മൊബൈലും ഉണ്ടാവും, എല്ലാ കമ്പ്യൂട്ടറും ഉണ്ടാവും. IP കോൺഫിഗ് നിങ്ങൾ ശരിക്കും പറഞ്ഞാലേ നിങ്ങളുടെ വിൻഡോസിൽ പോയിട്ട് CMD എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ കമാൻഡ് പ്രോംപ്റ്റ് വരും. കമാൻഡ് പ്രോംപ്റ്റ് തുറന്നു കഴിഞ്ഞിട്ട് അതിൽ IP കോൺഫിഗ് എന്ന് അടിച്ചിട്ട് എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ IP കോൺഫിഗ് അടുപ്പിച്ചേട്ടാ ഇല്ല. അപ്പോ ഒരു IP അഡ്രസ് പറഞ്ഞുതരും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോ ഉപയോഗിക്കുന്ന സിസ്റ്റത്തിന്റെ IP അഡ്രസ് ആണ്. ഈ അഡ്രസ് യൂണീക്ക് ആയിരിക്കും എന്ന് പറയാം ശരിക്കും പറഞ്ഞാൽ. അതായത് ലോകത്ത് എല്ലാ കമ്പ്യൂട്ടറിനും വേറെ വേറെ നമ്പറുകൾ ഉണ്ടാവും. ഓക്കെ, എന്നാൽ ഈ നമ്പറില് 192.202.556.78 ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഈ സെർവർ അഡ്മിന്മാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഇതേ പറയുള്ളൂ. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ, അതായത് ഇപ്പൊ ആൽവിൻ നമ്മുടെ ഡാറ്റാബേസ് അഡ്മിൻ ഒക്കെ ഇല്ലേ, അവരൊക്കെ ചെയ്യണത് ഇതിൽ വെച്ച് കളിക്കാം. പക്ഷെ ഈ പേര് ഒരു യൂസറിന് അടിക്കാൻ എളുപ്പമല്ല, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഞാൻ ഇതിനൊരു പേര് കൊടുത്തു, lijowebsite.com എന്ന് പറഞ്ഞ പേരാണ് കൊടുത്തത്. പക്ഷെ ഈ lijowebsite.com നീ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആർക്കും ഈ പേരെടുക്കാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ IP-ല് വേറെ ആളെ കുത്തി തിരുകാൻ അവർ സമ്മതിക്കില്ല. ഈ IP നിനക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കാണ്ടായിരിക്കും. അപ്പൊ ആരെങ്കിലും lijo.com അടിക്കുമ്പോ നമ്മുടെ ഇന്റർനെറ്റിൽ നേരെ ഈ IP ആന്ന്, അതായത് DNS എന്ന സെർവറിൽ പോയിട്ട് ഈ IP ആന്ന് മനസ്സിലാക്കിയിട്ട് അതിന്റെ ലൊക്കേഷൻ അത് ഇന്റർനെറ്റ് വേൾഡ് ഏറ്റെടുക്കും. ഇന്റർനെറ്റ് വേൾഡിനെ അറിയാം, ഓക്കെ ഇത് സിംഗപ്പൂർ ഇറങ്ങണേട്ടാ. സെർവറിന് അറിയില്ല. സെർവറിന്റെ ഇടയിൽ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്ന് പറഞ്ഞാൽ, അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ലോകം മൊത്തം നെറ്റ് കണക്ഷൻ ചെയ്യുന്ന ഒരു ടീം ഉണ്ടല്ലോ, അത് ആക്ച്വലി കമ്പനി അല്ല, എനിക്ക് തോന്നുന്നു യൂണിവേഴ്സൽ ആയിട്ട്. ചിലപ്പോ എക്സാക്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അത് അന്വേഷിക്കേണ്ടി വരും ആരാണ് ചെയ്യണതെന്ന്. എനിക്ക് തോന്നുന്നത് അത് ഗ്ലോബൽ ആയതുകൊണ്ട് ഫ്രീ ആയിരിക്കണം. അതായത് അതിന് നമ്മളൊരു ചാർജ് ഒന്നും ഉണ്ടാവില്ല. ഇതിനെ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്നൊക്കെ പറഞ്ഞൊരു സംഭവം ഉണ്ട്. അതായത് ഇതിനെ ഒരു റൂളിംഗ് സിസ്റ്റം ഉണ്ടാവും. കാരണം അതൊരു പ്രൈവറ്റ് കമ്പനി ആണെന്നുണ്ടെങ്കിൽ അവൻ ചിലപ്പോ ആകെ അലമ്പുണ്ടാകും. അല്ല, ഓരോ രാജ്യത്തിന്റെയും ഇതാന്ന് തോന്നുന്നുട്ടോ. അങ്ങനെ ആവാം. അപ്പൊ ഈ ആ ഒരു സെർവറിൽ, ആ ഡാറ്റാബേസിൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ എല്ലാ IP അഡ്രസ്സും അതിന്റെ നേരെയുള്ള പേരുകളും അവർക്ക് അറിയാം. അപ്പൊ നീ ഇപ്പൊ www.lijowebsite.com അടിക്കുമ്പോ ഏതാണ് IP, എന്നിട്ട് ആ അഡ്രസ്സിലേക്ക് അങ്ങോട്ട് പോകും ആള്, എന്നിട്ട് അവിടെ തുറക്കും, അവിടുത്തെ ഡാറ്റ തുറക്കും. ഓക്കെ, നല്ലൊരു ചോദ്യമായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ആഡ് ചെയ്യേണ്ട ഒരു ചോദ്യമായിരുന്നു. ഇതിലിപ്പോ പറഞ്ഞാൽ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇല്ല. ഓക്കെ, ഇത്രയും ക്ലിയർ ആണെന്ന് എഴുതുന്നു കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ പറഞ്ഞത് സെർവർ ക്ലയന്റ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ആണ്. ഇനി എന്താണ് ക്ലയന്റ്? ക്ലയന്റ് എന്ന് പറയുന്നത് ഞാനും നിങ്ങളും ഒക്കെ ക്ലയന്റ് ആണ്. വാട്സപ്പ് ഉപയോഗിക്കുന്ന എല്ലാവരും ക്ലയന്റുകളാണ്, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന എല്ലാവരും ക്ലയന്റുകളാണ്, ഗൂഗിൾ ഉപയോഗിക്കുന്ന എല്ലാവരും ക്ലയന്റുകളാണ്. അതായത് ക്ലയന്റിനെ നമുക്ക് വേണമെങ്കിൽ യൂസറായിട്ട് പറയാം. യൂസറിന് ഡാറ്റ കൊടുക്കുന്ന സ്ഥലം സെർവർ. നിങ്ങൾ IRCTC ട്രെയിനിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ നടത്താറുണ്ടോ, ചെയ്യാറുണ്ടോ? ഉണ്ട്. ഈ IRCTC ബുക്ക് ചെയ്യുമ്പോൾ നോർമലി ഒരു 11 മണി മുതൽ 12 മണി വരെ ഉണ്ട്. എക്സാക്ട്ലി, തത്കാൽ 10 മുതൽ 11 മുതൽ 12 തോന്നുന്നു. തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയം ഉണ്ടാവും. തത്കാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യാണ്ട് 2 ദിവസം മുന്നേ ബുക്ക് ചെയ്യാൻ ടിക്കറ്റുകളാണ് തത്കാൽ എന്ന് പറയുന്നത്. IRCTC എന്ന് പറഞ്ഞാൽ ട്രെയിനിന്റെ ടിക്കറ്റ് ബുക്കിംഗ് എന്താ പറയണത്. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയില് ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ് ഏരിയയാണ് IRCTC എന്ന് പറയുന്നത്. അതില് എല്ലാ ദിവസവും 11 12 വരെ സാധാരണ തത്കാൽ ടിക്കറ്റ്, അതായത് പെട്ടെന്ന് ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ചെയ്യാവുന്നത്. ഇവിടെ ഈ തത്കാൽ ടിക്കറ്റിന് കാശ് കൂടും നോർമലി. ഓക്കെ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഇത് നമ്മൾ ആ സമയത്ത് IRCTC.com പോയിട്ട്, IRCTC.com ആണെന്ന് തോന്നുന്നു,
അതിൽ പോയിട്ട് നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് സാധാരണ ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ആ ബ്രൗസർ അങ്ങോട്ട് ഹാങ് ആവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾ ഇന്ത്യയിൽ ഒരുപാട് പേര് അതിനെ ആക്സസ് ചെയ്യാൻ നോക്കണ്ടാവും സെയിം ടൈമിൽ. അപ്പൊ എന്തുണ്ടാവും, ആൾക്ക് വർക്ക് ചെയ്യാൻ പറ്റാണ്ട് ആള് അതായത് ഈ സെർവറിലേക്ക് വരുന്ന റിക്വസ്റ്റുകൾ, ഇപ്പൊ ഈ ടെക്നോ ട്രേഡിംഗ് കാണിച്ചില്ലേ, അതുപോലത്തെ ഒരു സെർവറിലേക്ക് 1 കോടി ആൾക്കാർ ഒരേ സമയത്ത് ഒരേ ഡാറ്റ ചോദിക്കുമ്പോൾ നമുക്ക് ആ സെർവറിന് കൊടുക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ആള് ഹാങ് ആവും. പിടികിട്ടിയ? അതാണ് നമ്മൾ IRCTC ഒക്കെ ചില നേരത്ത് ബുക്ക് ചെയ്യുമ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റാതിരിക്കുന്നത്. ചെയ്യണവർക്ക് കറക്റ്റ് അറിയാൻ പറ്റും, അല്ലാത്തവർക്ക് ഓക്കെ. ഇത്രേ ഉള്ളൂ കൺസെപ്റ്റ്, ഇത്രേ ഉള്ളൂ. ഒരുപാട് പേര് ആക്സസ് ചെയ്യുമ്പോൾ സെർവർ ഹാങ് ആവാനുള്ള ചാൻസുകൾ ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ എക്സാം റിസൾട്ട് ഒക്കെ വരുമ്പോ അങ്ങനെയല്ലേ? എക്സാക്ട്ലി അതന്നെ. അതായത് മൊത്തം എവിടെയാണ് എങ്ങനെയാണ് അന്വേഷിക്കുന്നത് അറിയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സെർവർ അന്ന് എക്സാം റിസൾട്ട് ഇല്ലാത്ത സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ചിലപ്പോൾ 10 പേര് നോക്കണ്ടാവുള്ളൂ, 15 പേര് നോക്കണ്ടാവുള്ളൂ. പക്ഷെ ഒരേ സമയത്ത് ഒരുപാട് പേര് നോക്കുമ്പോഴാണ് അത് ഹാങ് ആവണം. ഇനി ഫയൽ എക്സ്റ്റൻഷൻ എന്ന് പറയുന്ന സാധനം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏതൊരു ഫയൽ എടുത്തിട്ടും റൈറ്റ് ക്ലിക്ക് അമർത്തിയിട്ട് പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ ഈ എഴുതിയതിന്റെ അറ്റത്തായിട്ട് ഡോട്ട് കഴിഞ്ഞിട്ട് എഴുതുന്ന സാധനമാണ് ഫയൽ എക്സ്റ്റൻഷൻ. ഇതിപ്പോ ഞാൻ തുറന്ന നോട്ട് പാഡ് ആണ്, അതുകൊണ്ട് .txt എന്നാണ് അതിന്റെ പേര്. ഞാൻ ഇനി എക്സൽ തുറന്നു, എക്സലിന്റെ റൈറ്റ് ക്ലിക്ക് അടിച്ചു, പ്രോപ്പർട്ടി അടിച്ചു. അപ്പൊ അതിന്റെ പേര് .xls എന്ന് പറയാൻ വേണമെങ്കിൽ. ഇനി നമ്മുടെ വേർഡ് വിടില്ലേ, ഇത് പടമാണ് ശരിക്കും പറഞ്ഞാൽ, ഓഡിയോയുടെ പടം. അപ്പൊ .png. ഈ ഡോട്ട് കൺസെപ്റ്റിന്റെ മെയിൻ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് ഏത് ഫയലാന്ന് പറഞ്ഞാൽ അതിന്റെ സോഫ്റ്റ്വെയറിൽ പോയിട്ട് അത് റൺ ചെയ്യും. ഓക്കെ, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് ഈ ഡോട്ട് വെച്ചിട്ടാണ് ആൾക്ക് മനസ്സിലാവുന്നത് ഓക്കെ ഇത് ഇന്ന ഫയലാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന്റെ സോഫ്റ്റ്വെയറിൽ റൺ ചെയ്യും. ഒരു ഉദാഹരണത്തിന് ഈ സാധനം ഞാൻ ഡബിൾ ക്ലിക്ക് അമർത്തണം, വേണ്ട, ഈ സാധനം ഞാൻ ഡബിൾ ക്ലിക്ക്, ഇത് എക്സൽ ആട്ടാ. എക്സൽ ഞാൻ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്തുണ്ടായി, എക്സൽ തുറന്നു വന്നു. കറക്റ്റ് അല്ലേ? അതായത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് കറക്റ്റ് ആയിട്ട് ഡീഫോൾട്ട് ആയിട്ട് അറിയാം ഇത് ഇപ്പൊ തുറക്കണത് എക്സൽ ആണെന്നറിയാം. എങ്ങനെ? ഈ .xls എന്ന് കാണുമ്പോൾ ആള് ആ സോഫ്റ്റ്വെയർ തുറക്കും, എക്സൽ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ തുറക്കും. ഞാൻ ഇതിനെ റൈറ്റ് ക്ലിക്ക് അമർത്തിയിട്ട് ഓപ്പൺ വിത്ത് നോട്ട് പാഡ് തുറന്നു. ഇപ്പൊ എന്തുണ്ടായി, ചൈനീസ് ഭാഷയായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എക്സലിന് മനസ്സിലാവുന്ന ഒരു സോഫ്റ്റ്വെയർ ഒരിക്കലും നോട്ട് പാഡിന് മനസ്സിലാവാൻ പറ്റില്ല. ഇതൊരു വലിയൊരു കൺസെപ്റ്റ് ആണ് ഈ ഫയൽ എക്സ്റ്റൻഷൻ. ശരിക്കും പറഞ്ഞാൽ ഫയലിംഗ് സിസ്റ്റത്തിന്റെ ഒരു വലിയൊരു കൺസെപ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ഇത്രേ ഉള്ളൂ, എല്ലാത്തിനും ഒരു എക്സ്റ്റൻഷൻ ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഫോട്ടോഷോപ്പ് റൺ ചെയ്യാറുണ്ട്, ചിലപ്പോ ഇപ്പൊ ഈ സൂം മീറ്റിംഗ് എന്ന് പറയുന്നത് ഒരു ഫയലാണ്. അതിന്റെ നോക്കാം, അത് കിടക്കുന്നത് .exe ആണ്. exe എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടബിൾ ഫയൽ എന്ന് പറയും. വാട്സപ്പ് എടുക്കണം, വാട്സപ്പിന് എടുത്തു, അത് exe ആണ്. ബ്രൗസർ എടുക്കുന്നുണ്ട്, ബ്രൗസറിന്റെ എടുത്തപ്പോ exe ആണ്. ഇനി AnyDesk എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷെയർ സിസ്റ്റങ്ങൾ അങ്ങനെ ഷെയർ ചെയ്യുന്നത്, അത് exe ആണ്. ചിലത് ബൈനറി ഫയൽ ആവാം, ചിലത് ബൈനറി ആണ്, അതും exe ആണ്. ഓക്കെ, അത് നമ്മൾ ഒരു ക്ലിക്ക് അമർത്തുമ്പോൾ അത് ഒരു ടൂള് തുറന്നു വരാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം തുറന്നു വരാണെങ്കിൽ അത് നോർമലി ഒരു exe ഫയൽ ആയിരിക്കും അല്ലെങ്കിൽ ബൈനറി ഫയൽ ആയിരിക്കും. ഓക്കെ, ഈ ബൈനറി ബാറ്റ് .exe ഈ 3 സാധനങ്ങൾ ഭയങ്കര ഡേഞ്ചർ ആണ്. കാരണം ഇത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകൾ ബൈനറി ആയിട്ട് സേവ് ചെയ്യുന്നത് പിന്നെ വിൻഡോസിൽ റൺ ചെയ്യാൻ പറ്റുന്ന സാധനമാണ് .bat, വിൻഡോസിൽ റൺ ചെയ്യാൻ പറ്റുന്ന സാധനമാണ് .exe. ലിനക്സിൽ ഇത് 2 റൺ ആവില്ല കേട്ടോ. ലിനക്സിൽ .bin റൺ ആവും, exeക്ക് പകരം വേറെ എന്താണ് ഇവിടെ കിടക്കുന്നത്. ഓരോ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനും അതിൻ്റെതായ ഫയൽ സിസ്റ്റം മാത്രമേ അവർ എടുക്കുള്ളൂ. ഇനി ഇതിന്റെ ഡേഞ്ചർ പോയിന്റ്, ഈ .bin .exe എന്ന് പറഞ്ഞ സാധനത്തിൽ എനിക്ക് കോഡ് എഴുതാം. ഏത് കമ്പ്യൂട്ടറിൽ എന്ത് പ്രോഗ്രാം നടത്തണമെങ്കിൽ നമുക്കൊരു കോഡ് എഴുതാം. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇത് ഞാനൊരു നോട്ട് പാഡ് എടുത്തിട്ട് വെറുതെ നോട്ട് പാഡ് എടുത്തിട്ട് start f/s&l എന്ന് എഴുതി. ഓക്കെ, ഇതിന് ഞാൻ എന്നിട്ട് സേവ് ചെയ്യണത് സേവ് ആസ് എടുത്തിട്ട് ഞാൻ ഡെസ്ക്ടോപ്പിൽ വന്നിട്ട് ഈ ടെക്സ്റ്റ് ഫയലായിട്ട് സേവ് ചെയ്താൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഓൾ ഫയലിലേക്ക് എടുത്തു. സേവ് ടൈപ്പ് കണ്ട, അതിൽ ഞാൻ ഓൾ ഫയൽ ആക്കിയിട്ട് ഞാൻ ഇതിനെ .bat എന്ന് പറഞ്ഞ് സേവ് ചെയ്തു.
ഈ ഡോട്ട് ബാറ്റ് എന്ന് പറയുമ്പോൾ വിൻഡോസിൽ ടെസ്റ്റ് ഫയൽ അല്ല, ഞാൻ ഓൾ ഫയലായിട്ട് ഡോട്ട് ബാറ്റ് എന്ന് സേവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എക്സിക്യൂട്ടബിൾ പ്രോഗ്രാം ആയിട്ട്, അതായത് ഇവിടെ വന്നിട്ടുണ്ട്, ഇതാണ് സാധനം. ഞാൻ ഇതിനെ ഡബിൾ ക്ലിക്ക് ചെയ്താൽ ഇനി ഒരു പ്രോഗ്രാം എക്സിക്യൂട്ട് ആവും. എന്ത് ചെയ്തു? ആള് എസ്സാൻഡൽ എന്ന് പറഞ്ഞൊരു ഫോൾഡർ തുറന്നു. പിടിയോ? ഞാൻ അവിടെ എഴുതിയ പ്രോഗ്രാം ആള് റൺ ചെയ്തു. എന്താണ് പ്രോഗ്രാം? സ്റ്റാർട്ട് എഫ് എന്ന് പറഞ്ഞ ഡ്രൈവില് എസ്സാൻഡൽ എന്ന് പറഞ്ഞ ഫോൾഡർ തുറക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രോഗ്രാം എഴുതാൻ. ആ പ്രോഗ്രാം റൺ ചെയ്തു. അപ്പൊ ഈ ഡോട്ട് ബാറ്റ്, ഡോട്ട് ബിന്ന്, ഡോട്ട് ഇ എഫ് സി ഫയലുകൾ ഡേഞ്ചർ ആണെന്ന് പറയാം ശരിക്കും പറഞ്ഞാൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ സാധാരണ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ കമ്പ്യൂട്ടർ ചോദിക്കും ഒരു എക്സ്റ്റേണൽ പ്രോഗ്രാം നിങ്ങളുടെ ഫയലുകളെ ആക്സസ് ചെയ്യാൻ നോക്കുന്നുണ്ട്, ഞാൻ ഓക്കെ ആണോ? അപ്പൊ നമ്മൾ നെക്സ്റ്റ് അമർത്തും. നമുക്ക് വായിക്കാൻ സമയമില്ല. ഈ ഓരോ നെക്സ്റ്റും ശരിക്കും പറയണെങ്കിൽ അവന് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഒരു അനുമതി നിങ്ങൾ കൊടുക്കണം. ഇതിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിലൊക്കെ ശരിക്കും പറയണെങ്കിൽ ബിൻ ഫയലും ഇ എസ് സി ഫയലൊക്കെ നിങ്ങൾക്ക് ശരിക്കും പറയണെങ്കിൽ സ്പാം മെയിൽ വന്നിട്ട് നിങ്ങളുടെ സിസ്റ്റത്തിനെ ഹാക്ക് ചെയ്യാൻ പറ്റും ശരിക്കും പറഞ്ഞാൽ. കാരണം എനിക്ക് എന്റെ പ്രോഗ്രാം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കാണണമെന്നില്ല, എനിക്ക് കാണാണ്ടും കുറെ ഇപ്പൊ ഈ സമയത്ത് ഇങ്ങനെ നടക്കുന്ന സമയത്ത് എനിക്ക് ബാക്ക് എൻഡ് പ്രോഗ്രാം റൺ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. നിങ്ങൾ അറിയില്ല മാത്രം. അങ്ങനത്തെ പ്രോഗ്രാംസ് ഐ ടിയിൽ എഴുതാൻ പറ്റും. അപ്പൊ നമ്മൾ മെയിലൊക്കെ വരുമ്പോ ചിലപ്പോ നമ്മളൊരു ഫോട്ടോ ആയിരിക്കും കാണുന്നത്, ഫോട്ടോ ആയിട്ടാണ് അവർ കാണിക്കുക, പ്രസന്റ് ചെയ്യുന്നത് ഒരു ഫോട്ടോ ആയിട്ടായിരിക്കും. നമ്മൾ ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് ആ ഫോട്ടോ അങ്ങോട്ട് പോകും. അപ്പൊ നമ്മൾ ഇതെന്തിട്ട് പറ്റിയ എന്തിനാവട്ടെ മെയിലിന്റെ കംപ്ലൈന്റ് വെച്ചിട്ട് നമ്മൾ അടുത്തേക്ക് പോകും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ക്ലിക്കില് ആള് റൺ ചെയ്യാൻ തുടങ്ങി. പിന്നെ അവന്റെ ആവശ്യം എന്താണോ, അവൻ എന്താണോ എഴുതിയ പ്രോഗ്രാം അത് റൺ ചെയ്യും. അതായത് ഇപ്പൊ ഒരു ഉദാഹരണത്തിന് പിന്നീട് നിങ്ങൾ ബ്രൗസറിൽ പോയിട്ട് നിങ്ങളുടെ ബാങ്ക് തുറന്നിട്ട് ബാങ്കിന്റെ ഐഡിയും പാസ്വേഡാണ് അടിക്കണമെന്നുണ്ടെങ്കിൽ അത് അവന്റെ സെർവറിലേക്ക് ഇട്ട് കൊടുക്കാനാണ് പ്രോഗ്രാം എഴുതിയിട്ടുണ്ടെങ്കിൽ ആ പ്രോഗ്രാം അങ്ങനെ വർക്ക് ചെയ്യും. ഇതാണ് ഹാക്കിംഗ് എന്ന് പറയുന്നത്. അവര് ഇങ്ങനെ ഒരു മെയിൽ അയച്ചു, ഒരു ഫോട്ടോ, അത് നമുക്ക് ഏത് ടൈപ്പ് ഫയലാണെന്ന് ഡൗൺലോഡ് ചെയ്യാണ്ട് ചെക്ക് ചെയ്യാൻ പറ്റും? പറ്റും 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 പറ്റും. ക്ലിക്ക് ചെയ്ത് പ്രോപ്പർട്ടീസിൽ പോകാൻ പറ്റുമോ? പറ്റും. പക്ഷെ അവര് ഇപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യുമെന്ന് അറിയണോണ്ട് തന്നെ അവര് വൺ സ്റ്റെപ്പ് ഹെഡ് ആയിരിക്കും എന്ന് പറയാ. ഞാൻ ജിമെയില് പോയി ഇതില് ജിമെയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ബൈനറി ഫയലുകൾ അവര് അലൗ ചെയ്യില്ല. അങ്ങനെ ഒരു കേസ് ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ഇതൊക്കെ ചെയ്യണ കാരണം ഇവർ ഇതിനെ വരെ ബ്ലോക്ക് ചെയ്യും. ഒരു ഉദാഹരണത്തിന് ഞാനൊരു ന്യൂ മെയിൽ എടുത്തുട്ടാ. ന്യൂ മെയിൽ എടുത്തിട്ട് ഞാൻ ഇതിൽ അറ്റാച്ച് ചെയ്യാൻ നോക്കി. ഇപ്പൊ നമ്മളിപ്പോ കണ്ട അത് കയറാൻ ചാൻസ് ഇല്ല. ബാറ്റ് ഫയൽ ബ്ലോക്ക്ഡ് ഫോർ സെക്യൂരിറ്റി റീസൺ കണ്ട? നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടേ? കാണാൻ പറ്റണ്ടേ? അപ്പൊ ജിമെയിലിന് ഓൾറെഡി അറിയാം ബാറ്റ് എന്ന് പറഞ്ഞ ഫയല് പ്രശ്നക്കാരനാണെന്ന് അറിയാം. അതായത് ഈ സാധനം പക്ഷെ ഇവരെന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഡോട്ട് മാറ്റും. അതായത് ഹാക്കേഴ്സ് ഡോട്ട് എന്ന് പറയുമ്പോൾ മാത്രം റീഡ് ചെയ്യുക സാധാരണ. അപ്പൊ ഡോട്ടിനെ മാറ്റിയിട്ട് അങ്ങനെ കുറെ കളികളുണ്ട്. അതായത് അതിനെ ഡോട്ട് PNG എന്ന് പറഞ്ഞിട്ട് എഴുതും. പക്ഷെ ശരിക്കും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡോട്ട് ബാറ്റ് ആയിട്ട് വർക്ക് ചെയ്യണ അങ്ങനത്തെ ടീം, അങ്ങനത്തെ അത്രയും ഹൈ ക്ലാസ് ഹാക്കിംഗ് ടീമുകളുണ്ട്. അപ്പൊ അവർക്ക് ശരിക്കും നമ്മൾ പറ്റിയാൻ പറ്റും. പക്ഷെ മെജോറിറ്റി കേസുകൾ ജിമെയിൽ ഹാൻഡിൽ ചെയ്യും. കാരണം അവര് ഇതിനെ കുറിച്ച് ഒരുപാട് പഠിച്ചിട്ട് നമ്മളെ സെക്യൂരിറ്റി, കാരണം ജിമെയിൽ നിലനിൽപ്പ് എന്ന് പറയുകയാണെങ്കിൽ യൂസർ ഹാപ്പി ആവണം. യൂസറിന് പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ ജിമെയിൽ വിട്ട് എല്ലാവരും പോകും. അപ്പൊ അത് അവര് ഓൾറെഡി അവർ ചെയ്യും. ഓക്കെ.